എന്നൊക്കെ വന്ന ഡാൻസുകാരികളെയും മ്യൂസിഷ്യൻസിന്റെയും പേർ ഖജനാവ് കൊള്ളയടിക്കുന്നു. ഇനി ഇത് അനുവദിക്കാൻ പറ്റില്ല, അനുവദിക്കാൻ പറ്റില്ല. അതിനെ കുറിച്ച് പറയാണ്ടിരിക്കണം. ആ ഭംഗി കൊട്ടാരം നിറച്ച് വിദേശികളാ, ആട്ടക്കാരും പാട്ടുകാരും ജാലവിദ്യക്കാരും സർക്കസുകാരും എന്ന് വേണ്ട, കൊറേ താടി വച്ച മുഹമ്മദീയരും നീതന്മാരായ നീഗ്രോകളും പിന്നെ ചൈനക്കാരും ഒക്കെ കിടന്ന് അങ്ങ് തിന്ന് മുടിക്കുകയാണ്. ഇനി ഇത് അങ്ങനെ അനുവദിച്ചു കൊടുത്തുകൂടെ കേട്ടാ. അയ്യോ കൃഷ്ണറാവു അങ്ങ് നിന്നെ ഉടനെ ദേവാനായി നിയമിക്കണമെന്ന്. സുഖന്താ പല്ലിയേ, നമുക്ക് കൂട്ടിക്കൊണ്ടു വരാമെന്ന്. അയ്യോ എപ്പോഴും ആ ഒരു വിചാരമല്ലേ ഉള്ളു. വാട്ട് എന്നെ എന്നെ ദിവാൻ ആക്കണമെന്ന്, എന്നെ ദിവാൻ ആക്കണമെന്ന്. യെസ് ദാറ്റ് വാട്ട് ഐ ആം ഗോയിങ് ടു ഡു. എല്ലാം ഗോയിങ് ടു ഡു. ഇപ്പോഴാണെങ്കിൽ ദേവാൻ പദത്തിന് ഒരു ഒഴിവുണ്ടായിരുന്നു. വാട്ട്? അയ്യോ ദേവാൻ പദവി, ദേവാൻ പദവി ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കിയല്ലേ എന്ന്. യെസ് യെസ്, ഇന്നു തന്നെ കൃഷ്ണറാവുവിനെ ദിവാൻ ആക്കാൻ നാം കൽപ്പിക്കുന്നുണ്ട്. അയ്യോ നിനക്ക് തകഞ്ഞല്ലേ, എന്നാ മതി, സന്തോഷമായി ഇത്രയേ പറ്റൂ. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. യെസ് യെസ്. കോച്ചുമണി പിള്ള, ഓ ഭാഗവതി പിള്ള കണ്ടിട്ട് ദീപാസങ്ങളായല്ലോ, സൗകര്യപ്പെട്ടാൽ കുതിര വണ്ടി അയക്കാം. അയ്യോ അവളും അടിയനോട് പറയാറുണ്ട്, ഈ ഇടയായിട്ട് റെസിഡന്റ് അമ്മ അവളെ തീരെ കവനിക്കണില്ലെന്നാണ് അവളെ ഒരു പരാതി. ഭാഗവതി പിള്ളക്ക് സുഖമില്ലെന്നോ? അയ്യോ ഇങ്ങോട്ട് പറഞ്ഞ അയക്കാന്ന്. നമ്മളൊക്കെ ഒന്നല്ല. കോച്ചുമണി പിള്ള, ഭാഗവതി പിള്ളക്ക് അത് നന്നായി അറിയാം. അറിയാ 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 അറിയാ. അയ്യോ വിട് വിട് വിട്, എനിക്കും അത് നന്നായിട്ട് അറിയാം. ഇപ്പൊ അത് മനസ്സിലാവുകയും ചെയ്ത്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാണെന്ന്. യെസ് യെസ്. അയ്യോ ഇരിക്കട്ടെ. സെക്രട്ടറി. യെസ് മൈ ലോർഡ്. പാലസിൽ നിന്നും അനുവാദത്തിന് അയച്ച നീട്ടുകൾ കൊണ്ടുവരൂ. എന്റെ കൈവശമുണ്ട്. വാട്ട്? ഓ ഇവിടെ ഉണ്ട്. ആ യെസ് യെസ്, പ്ലീസ് റീഡ് ഇറ്റ്. ഇരിങ്ങാലക്കുടയിൽ ആനയെ നടക്കിരുത്താൻ കൽപ്പിച്ചനുവദിച്ച 1000 പണം ചെലവ് ചെയ്യുന്നതിനുള്ള അനുവാദത്തിന്. തെക്കേ തെരുവുമേട മോഹിനിയാട്ടക്കാർക്ക് പാർക്കാൻ കൊടുക്കുന്നതിന് അറ്റകുറ്റപ്പണികൾക്കായി 1000 പണം ചെലവ് ചെയ്യുന്നതിനുള്ള അനുവാദത്തിന്. വാട്ട് ഈസ് മോഹിനിയാട്ടം? മോഹിനി മീൻസ് ബ്യൂട്ടിഫുൾ ലേഡീസ്. ആട്ടം മീൻസ് ഡാൻസ്. ഐ സീ. ചുന്ദറിയാട്ടം? യെസ്. ചുന്ദരികൾക്കൊക്കെ താമസിക്കാനാണ്? യെസ്. സുഗന്ധവള്ളിക്കൊക്കെ താമസിക്കാനാണ്? യെസ്. അനുവദിച്ചേക്കും, അനുവദിച്ചേക്കും. നെക്സ്റ്റ്. കൊട്ടാരത്തിൽ സാരംഗി വായിക്കുന്ന തഞ്ചാവൂർ ചിന്താമണിക്ക് മാസം 1 150 പണം വീതം കൊടുക്കുന്നതിനുള്ള അനുവാദത്തിന്. ചിന്താമണി, ചിന്താമണി, male or female? ചിന്താമണി ആണോ പെണ്ണോ? ഓ ദാറ്റ് ഐ ഡോണ്ട് നോ. എങ്കിൽ മാറ്റി വെച്ചേക്കും. യെസ്, മാറ്റി വെച്ചേക്കും. ഒരു പ്രമാദമായ കാര്യം, ഒരു രഹസ്യം. വൈ മിസ്റ്റർ കൃഷ്ണറാവു, ദിസ് ഹാരി, നമ്മുടെ മഹാരാജാവ് ആ പഴയ റെഡ് ലായരെ ദിവാനായി നിയമിച്ചു. നോൺസെൻസ്. ഇറ്റ് ഈസ് സലക്സ്. ഹൈ കോർട്ട് അഗ്രി. ഐ വിൽ ടേക്ക് ഇറ്റ് സീരിയസ്ലി. ആ കങ്കാരി അവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഐ വിൽ ടീച്ച് ഹിം എ ലെസൺ. സഖി സഖി രമ്യനായൊരു പുരുഷൻ സഖി രമണി നിദ്രയിൽ വന്നു. രമ്യനായൊരു പുരുഷൻ സഖി രമണി നിദ്രയിൽ വന്നു. സഖി സഖി മന്മാനസം ഹരിച്ചത് ചുമ്മേ പരവാദിനേളു
ഭൂഷൺ സഖി രമണി നിദ്ര വന്നു രമ്യനായൊരു പുരുഷൻ സഖി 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 നാരായണി നമ്മുടെ പിണക്കമാണ് അടിയൻ. ഈ പാവപ്പെട്ടവൾ പിണങ്ങിയാൽ അവിടത്തേക്ക് എന്താണ്? മഴക്കാറ് തെളിഞ്ഞ ആകാശത്തിലെ ചന്ദ്രിക പോലെയുണ്ടല്ലോ നാരായണിയുടെ മുഖം. നാരായണി എന്തിനാ കരഞ്ഞത്? അടിയൻ സന്തോഷം കൊണ്ടാണ്. ഓഹോ, സന്തോഷം വന്നാലും കരയുമോ? പാവപ്പെട്ടവർക്ക് സന്തോഷത്തിലും സന്താപത്തിലും ഒന്നേ അറിയൂ, കരച്ച്. നാരായണി, നാം നാരായണിയോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാത്രമുള്ള ലോകത്തിൽ പാവപ്പെട്ടവനും പണക്കാരനുമില്ല, രാജാവും പ്രജയുമില്ല. സംഗീതത്തിൻ്റെ അനശ്വര സ്നേഹത്തിൻ്റെ അനന്ത ചക്രവാളത്തിൽ പറന്നുയരുന്ന രണ്ടിലക്കിളികളാണ് നമ്മുടെ ഹൃദയങ്ങൾ. നാരായണി അത് മറന്നുപോയോ? ഇല്ല. പക്ഷേ ഇതുപോലൊരു തേൻമൊഴി കേൾക്കാൻ അടിയൻ അടുത്ത തിരുവാതിര വരെ കാത്തിരിക്കേണ്ടി വരുമോ? ഇന്ന് തിരുവാതിരയാണല്ലേ, നാം അത് മറന്നുപോയി. മുരളീഗാനലോലനായ ശ്രീകൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ ഗോപികമാർ കാർത്യായനി പൂജ ചെയ്ത ദിവസം. അടിയൻ എത്ര നാൾ കൊതിച്ചതാണെന്നോ ഇങ്ങനൊരു രാത്രി. നാരായണി, ഈ രാത്രിയെ നമുക്ക് സംഗീതം കൊണ്ട് വികാരപൂർണയാക്കാം. വീണയെടുക്കും. നാരായണി വീണമിട്ടു, നാം പാട്ടുപാടാം. എന്താ താല്പര്യമില്ലേ? നിർത്തിക്കോളൂ. അടിയനോട് പൊറുക്കണം. അടിയന്റെ മനസ്സിൽ ഒതുക്കിയിട്ട് ഒതുങ്ങുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. നമ്മോട് സംസാരിക്കാൻ നാരായണിക്ക് മുഖവരയുടെ ആവശ്യമുണ്ടോ? അടിയൻ ഒരു തെറ്റു ചെയ്തു. തിരുമനസ്സിനോട് ആലോചിക്കാതെ ഒരു മാളിക പണിയുവാൻ കൊട്ടാര സർവാധികാരിയോട് ചട്ടം കെട്ടി. അടിയനോട് പൊറുക്കണം. സുഗന്ധവല്ലിക്കാണ്. എന്താ സുഗന്ധവല്ലിക്ക് ഒരു പ്രത്യേകത? ആളുകൾ പലതും പറയുന്നു. നാരായണി എന്തു പറയുന്നു? അവിടത്തേക്ക് താല്പര്യമുള്ള ഒന്നിനും അടിയനെതിരല്ല.